നമസ്കാരം. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊറോണയുടെ കാലമാണ്. കൊറോണയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മൾ വ്യക്തിപരമായി പല മുൻകരുതലുകളും നമ്മൾ ശീലിച്ചിട്ടുണ്ട്. കൈകൾ സോപ്പിട്ട് കഴുകുക, സാനിറ്റൈസ് ചെയ്യുക, വ്യക്തി ശുചിത്വം പാലിക്കുക, സാമൂഹിക അകലം പാലിക്കുക, തിരക്കുള്ള സ്ഥലങ്ങളിൽ പോകാതിരിക്കുക, അനാവശ്യമായി പുറത്തിറങ്ങാതിരിക്കുക. ഇത്തരത്തിലുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നായാലും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നമ്മൾ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളം കൊറോണയെ പ്രതിരോധിക്കുന്നതിൽ വൻ വിജയം കൈവരിച്ചിട്ടുള്ളത്. ഈ കാലത്ത് പൊതുഗതാഗത സംവിധാനങ്ങൾ കുറഞ്ഞപ്പോൾ സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം കൂടിയിട്ടുണ്ട്. ഒരു സുരക്ഷയെ മുൻകരുതി തന്നെയാണ് നമ്മൾ ഇങ്ങനെയൊരു നടപടി നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. വ്യക്തി ശുചിത്വം പാലിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന ചുറ്റുപാടുകളും അണുവിമുക്തമാക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ. ആ വാഹനങ്ങൾ എങ്ങനെ അണുവിമുക്തമാക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എന്നോടൊപ്പം എൻ്റെ സുഹൃത്തുണ്ട് അനീസ്. ഹായ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നു, അത് എവിടെയാണ് ചെയ്യുന്നത്, ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് പോവാം. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. തൃശ്ശൂർ മണ്ണുത്തി റോഡിൽ കിഴക്കുംപാട്ടുകര പറവട്ടാനി എത്തുന്നതിന് മുമ്പുള്ള സ്റ്റോപ്പിലാണ് നമ്മൾ ഈ സ്ഥാപനം ഉള്ളത്. ടോർക്ക് എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഇവിടെ കുറേ സർവീസുകളുണ്ട്. ഈ ആൻറ്റി ബാക്ടീരിയൽ ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ടയർ ആൻഡ് വീൽ അലൈൻമെൻറ്റ്, കാർ വാഷ്, ഡീറ്റെയിലിംഗ് ആൻഡ് പോളിഷിംഗ്, പെർഫോമൻസ് ട്യൂണിങ്, കുറേ സർവീസുകൾ ഇവരിവിടെ നൽകുന്നുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കാറിൻ്റെ ഉൾഭാഗം എങ്ങനെ അണുവിമുക്തമാക്കാം എന്നതിനെക്കുറിച്ച് അറിയാനും അതെങ്ങനെ ചെയ്യാം എന്നും കാണിക്കാനാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് അകത്തേക്ക് പോകാം. ഇതാണ് നമ്മൾ ആൻറ്റി ബാക്ടീരിയൽ ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ബൂത്ത്. വണ്ടിയുള്ള കുറേ സർവീസിങ് ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡീകാർബണൈസിങ്. അതിൻ്റെ മെഷീനാണ് നമ്മൾ കാണുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോയിൽ സംസാരിക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത് വണ്ടിയുടെ ആൻറ്റി ബാക്ടീരിയൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ മെഷീനാണ് ഇവിടെ ഫോഗിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലേക്ക് ഫോഗിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ലിക്വിഡ്. അണുവിമുക്തമാക്കുന്നതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് നമ്മുടെ കാർ മൊത്തത്തിലൊന്ന് വാഷ് ചെയ്യും. വണ്ടി വാഷ് ചെയ്തെത്തിയിട്ടുണ്ട്. ഫോഗിങ് അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മെഷീൻ നമ്മൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വയ്ക്കുന്നു കാറിൻ്റെ അകത്ത്. അപ്പോൾ ആവശ്യത്തിന് ലിക്വിഡ് നമുക്കിതിലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ലിക്വിഡാണിത്. ഇത് തീർത്തും ആൽക്കഹോൾ ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആണ്. അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് കർപ്പൂരമാണ്. മെഷീൻ നമ്മളിവിടെ ഓൺ ചെയ്തിട്ടില്ല. ഓൺ ചെയ്യാനായിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ ഈ സീറ്റിൻ്റെ ഈ ലെഗ് സ്പേസിൽ നമ്മൾ ഈ മെഷീൻ വെച്ചിട്ട് നമ്മൾ ഓൺ ചെയ്യുകയാണ്. ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മുടെ AC നമ്മൾ ഓൺ ചെയ്യണം. ഫാനിൻ്റെ സ്പീഡ് സെക്കൻഡിലിടുന്നു. AC വർക്കിംഗ് ആണ്. മെഷീൻ ഓൺ ആയിട്ടുണ്ട്. ലിക്വിഡ് ഫോഗാവാനായിട്ട് കുറച്ച് സമയം എടുക്കും. ഫോഗായി കഴിയുമ്പോൾ അവിടെ ഒരു ഗ്രീൻ ലൈറ്റ് തെളിയും. അതിനുശേഷം ഫോഗ് വന്നു തുടങ്ങും. ഓക്കെ, ഫോഗ് ഇപ്പോൾ റെഡിയാണ്. അതിൻ്റെ ഗ്രീൻ ലൈറ്റാണ് നമ്മളവിടെ കാണുന്നത്. ഇനി ആ ബട്ടൺ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോഗ് പുറത്തേക്ക് വരും. അത് ബ്ലോവർ വഴി AC വെൻറ്റ് വഴി കാറിലേക്ക് മൊത്തം നിറയും. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ നമുക്ക് അതിലേക്ക് നീങ്ങാം. ഇപ്പോൾ ഫോഗ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാറ് മൊത്തം ആ ലിക്വിഡ്, ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് കർപ്പൂരാണ്. അതിൻ്റെ ഒരു സ്മെല്ലാണ് ഇത് മൊത്തം നിറയുന്നത്. ഇതിൻ്റെ AC-യുടെ എല്ലാ വെൻറ്റിൽ കൂടെയും ഇപ്പോൾ ഈ ഫോഗ് വന്ന് ഈ കാറ് മൊത്തം നിറയും. ഈ ഗ്ലാസ്സുകളെല്ലാം ക്ലോസ്ഡ് ആയിരിക്കണം. ഇങ്ങനെ ഒരു 10 മിനിറ്റ് നമുക്ക് ചെയ്യണം.
കാർ മൊത്തം ഫോഗായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടി ഈ ഒരു ഡോർ തുറന്നുണ്ട്, ഇതുകൂടെ ഞാനൊന്ന് അടയ്ക്കുകയാണ്. ഫോഗ് നിറയുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ഇത് വേണ്ട. ഇവിടെ ഇപ്പോൾ ഏകദേശം ഈ ഗ്ലാസ്സിലൊക്കെ ഫോഗ് വരുന്നുണ്ട്. ഈ ഫോഗിങ് ആണ് ഇതിൻ്റെ ഒരു പ്രൊഫഷണലായ രീതി. അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലിക്വിഡാണ് അവർ ഇത് ഫോഗിങ്ങിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നത്. ഈ ലിക്വിഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും ആൽക്കഹോൾ ഫ്രീ ആണ്, ഒപ്പം തന്നെ കെമിക്കൽ ഫ്രീ ആണ്. സാധാരണ നമ്മൾ ആൽക്കഹോൾ കണ്ടൻറ്റുള്ള ലിക്വിഡ് ഉപയോഗിക്കുമ്പോൾ ഇത് കാറിനകത്താണ് ഓൺ ചെയ്യുമ്പോൾ പല സ്പാർക്കൊക്കെ ഉണ്ടായാൽ ഒരു അഗ്നിബാധയ്ക്കൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇത് തീർത്തും സുരക്ഷിതമാണ്, അലർജി ഫ്രീ ആണ്. ഇത് കൊറോണ കാലത്ത് മാത്രമല്ല, ഏത് സമയത്തായിരുന്നാലും വണ്ടി ഇത്തരത്തിൽ അണുവിമുക്തമാക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. കാരണം കാറിൻ്റെ ഉൾഭാഗം നമുക്കറിയാം, ചിലരുടെ സീറ്റുകളൊക്കെ തുണി ഉണ്ടായിരിക്കും, ചിലരുടെ റക്സിൻ ഉണ്ടായിരിക്കും, ലെതർ ഉണ്ടായിരിക്കും. പക്ഷെ ഇതിലൊക്കെ ജലാംശം അല്ലെങ്കിൽ ഈർപ്പം തട്ടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള സ്മെല്ല്, അത് ബാക്ടീരിയ മൂലമാണ് ഈ സ്മെല്ല് വരുന്നത്. അപ്പോൾ അതുമൂലം പലർക്കും അലർജി ഉണ്ടാകാം. ചില കാരണകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റാത്ത അത്ര സ്മെല്ലായിരിക്കും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ വല്ലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ വാഹനം ഇത്തരത്തിൽ അണുവിമുക്തമാക്കുന്നത് വളരെയധികം നല്ലതാണ്, പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റോളമായി നമ്മൾ ഈ മെഷീൻ ഓൺ ചെയ്തിട്ട് വണ്ടിക്കകത്ത് നോക്കിയാൽ അറിയാം നിറയെ ഫോഗ് വന്നിട്ടുണ്ട്. മെഷീൻ നമുക്ക് ഓഫ് ചെയ്യാം. ഓൾമോസ്റ്റ് നമ്മുടെ ഫോഗിങ് പ്രോസസ്സ് ഏതാണ്ട് അവസാനിക്കുകയാണ്. കാരണം ഏകദേശം ഒരു 10 മിനിറ്റോളമായി നമ്മളിത് ചെയ്ത് തുടങ്ങിയിട്ട്. 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. 10 മിനിറ്റ് ഫോഗ് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് ഇങ്ങനെ എല്ലാ ഗ്ലാസും ക്ലോസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ വാഹനം ഇങ്ങനെ ഇടാനായിട്ട്. നമ്മുടെ വണ്ടി ഫോഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 മിനിറ്റായി. ഇനി ഒരു 10 മിനിറ്റ് കൂടെ ഇതുപോലെ ഇടണം, എന്നാലേ നമ്മൾ ഈ ഫോഗ് ചെയ്തതിൻ്റെ മുഴുവൻ ഗുണം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റ് കഴിഞ്ഞു. ഇത് ഫോഗ് ഇങ്ങനെ ഫില്ല് ചെയ്ത് നിർത്തിയിട്ട് നമുക്കിത് ഇതിൻ്റെ ഡോറ് തുറക്കാം. എന്താണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഇതിൽ നിറയെ ഫോഗ് നിറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞാൽ എല്ലാ ഡോറുകളും നമുക്ക് തുറന്നിടാം. ഇവിടേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കി അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു വ്യത്യാസം. നമ്മൾ വണ്ടി കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥയും ഈ ഫോഗ് ചെയ്തതിന് ശേഷമുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറൻസാണ്. ഇത് നമ്മൾ ഈ വണ്ടിക്ക് അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് അത് നമുക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റും, ആ ഒരു വ്യത്യാസം. കാരണം നമ്മൾ വണ്ടി കൊണ്ടുവരുമ്പോൾ ഉള്ളൊരവസ്ഥയും ഈ ഫോഗിന് ശേഷമുള്ളൊരവസ്ഥയും, എല്ലാ ബാഡ് സ്മെല്ലും പോയി എല്ലാ ഏരിയയിലും. ഈ ഫോഗ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ എല്ലാ മുക്കിലും മൂലയിലും ഈ ഫോഗ് എത്തും. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ലോഷൻ ഉപയോഗിച്ച് നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ മാത്രമേ നമുക്ക് വൃത്തിയായി കിട്ടുള്ളൂ. ഇത് ഫോഗ് ചെയ്യുമ്പോൾ അങ്ങനെയല്ല, ഇതിൻ്റെ കാറിൻ്റെ എല്ലാ ഏരിയയിലേക്കും എത്തും. കർപ്പൂരത്തിൻ്റെ ഒക്കെ ഒരു മണം അത് ഈ വണ്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് പോർട്ടബിൾ ആയിട്ടുള്ള ഒരു സാനിറ്റൈസിങ് സിസ്റ്റമാണ്. ഇത് ഈ ഒരു രീതി തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്, കണ്ടില്ലേ. കയ്യിലായാലും വാഹനത്തിൻ്റെ ഉൾഭാഗത്തായാലും ഇത് ഉപയോഗിക്കാൻ നമുക്ക് വേണമെങ്കിൽ. ഇത് നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ കിട്ടും. ഇപ്പോൾ ഇവിടെ വന്നാലും ഇവരുടെ ഷോപ്പിലുണ്ട്. ഈ ലിക്വിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഇത് ആൽക്കഹോളാണ്, ആൽക്കഹോൾ ബേസായ ലിക്വിഡാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇത് പക്ഷേ ഉപകാരപ്രദമാണ്. നമുക്ക് യാത്രയിലൊക്കെ ഇത്തരത്തിൽ നമ്മുടെ ഒരു വണ്ടിയിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് പെട്ടെന്ന് എന്തൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, വളരെ സിമ്പിളാണ്.
ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഉൾഭാഗമൊക്കെ പൂർണ്ണമായും അണുവിമുക്തമായിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വണ്ടി പുറത്തേക്ക് എടുത്തു. അതിൻ്റേതായ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഈ വാഹനത്തിൽ കയറുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും നമ്മുടെ ഈ വാഹനത്തിൻ്റെ ഉൾഭാഗം കൂടി അണുവിമുക്തമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം ഓർക്കുക, എല്ലാവരും ഈ കൊറോണ കാലത്ത് ഈ പറഞ്ഞ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് കൃത്യമായ സാമൂഹിക അകലം പാലിച്ച് മാസ്ക് ധരിച്ച് കൈകൾ സോപ്പിട്ട് കഴുകി നല്ലൊരു നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.